ഹലോ ഗൈസ്, അജു ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വീട്ടിൽ കുറച്ച് മഞ്ഞളൊക്കെ പറമ്പിലിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ പറിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മഞ്ഞൾ പറിക്കുന്ന വീഡിയോയും കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ബ്ലോഗിലുള്ളത്. അപ്പോൾ എല്ലാവരും കൂടെ പോകുന്നുണ്ട്. കുറേ ആളുകൾ മഞ്ഞൾ ഇങ്ങനെ കഴിച്ച് കണ്ടിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഇതിന് പറിക്കുന്ന കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മഞ്ഞൾ പറിക്കണം. നമ്മളിതപ്പോൾ ഇതാണ് പറിക്കണത്, ഇതാണ് ഇതിനെ കാണുന്നുണ്ടാവും. ഇത് മഞ്ഞൾ ഉണങ്ങി പറിക്കാനായി. ഇപ്പൊ എത്ര മാസം ആകുമ്പോഴാണോ പിന്നെ പറിക്കാനാവുക? ആ, 8 മാസം കുഴിച്ചിട്ടുണ്ട്. 8 മാസം ആയാലാണ് ഇതിപ്പോ പറിക്കുക. നമ്മളിപ്പോ ഫസ്റ്റത്തെ ഒരു മുരട് പറിച്ചു നോക്കുകയാണ്. വിട്ടിട്ട് വേണം കളക്കാൻ. ഇങ്ങനെ കളക്കില്ല ആണോ? അപ്പൊ ഇതില് മഞ്ഞളാണ് ആണോ? ഇത് മഞ്ഞളാണ്, നിങ്ങൾ കാണുന്നുണ്ടാവും. മഞ്ഞള് ഇങ്ങനെ പറിച്ച് പറിച്ച് ഇടണം. ഇതിൻ്റെ ഇടയിൽ കുറേ മഞ്ഞള് പൊട്ടി കിടക്കുന്നുണ്ട്. മഞ്ഞളാണ് ഇതൊക്കെ. മഞ്ഞളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിനടിയിലെ പൊന്നെന്നൊക്കെയാണ് പണ്ടത്തെ കാരണന്മാർ പറഞ്ഞത്. ആ സാധനമാണ് ഈ സാധനം. ഒന്ന് വിട്ടിക്കടന്ന് നമ്മൾ അടിയിൽ വിട്ടിട്ട് വേണം കൊത്താൻ. എന്നാലാണ് കള തട്ടാതെ കിട്ടുള്ളൂ. അപ്പോൾ ഉണ്ടോ ഇതൊക്കെ അതിലുണ്ടോ? ഇതാണ് കട്ടായിട്ട് പോകുന്നോട്ടെ. ആ കുറച്ച് വിട്ട് കിടക്കുഞ്ഞു. മഞ്ഞൾ ഇങ്ങനെ നമ്മൾ ഓരോ പൊലിയായിട്ടാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നത്. ഇവിടെയൊക്കെ മഞ്ഞളാണ്. ഇതിപ്പോൾ നമ്മൾ ഈ റബ്ബറിൻ്റെ ബാക്ക് റബ്ബർ ഉള്ളതുകൊണ്ട് ഇല വീണിട്ട് കാണാനായിട്ടാണ്. ഇവിടെ എല്ലാവരും റബ്ബറും ഇതിൻ്റെ ഇലൻ്റെ ആ ഒരു മൂടലുകൊണ്ടുള്ള പ്രശ്നമാണ്. പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾ, ഇതിലൊക്കെ മഞ്ഞളാണ്. ഇത് മഞ്ഞൾ ഉണങ്ങി, മഞ്ഞൾ ഉണങ്ങിയിട്ട് ആകുമ്പോഴാണ് നമ്മളിത് പറിക്കുക. ഈ പച്ച തണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ പറിക്കാൻ പറ്റില്ല. നല്ലോണം ഉണങ്ങി കരിഞ്ഞ് അതിൻ്റെ തൂമ്പും അതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞ് പോകുമ്പോഴാണ് നമ്മൾ അടിയിലാണ് ഇതിൻ്റെ മഞ്ഞൾ ഉണ്ടാവുക. അപ്പോഴാണ് ഇത് കറക്റ്റ് പാകത്തിന് മൂത്തിട്ട് നേരായിട്ടുണ്ടാവുക. ആ സമയത്താണ് നമ്മൾ പറിക്കേണ്ടത്. ഒരു 8 മാസം അല്ലേ? 8 മാസം ഒക്കെ വേണം ശരിക്ക്. 8 മാസം കഴിഞ്ഞാലാണ് പറിക്കാൻ പറ്റുക എന്നാണ് ഇപ്പോൾ പറയണത്. നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമുക്ക് തോന്നുന്നു പറിച്ചെന്നൊക്കെ ഞാൻ പറയാം. അപ്പം ഇത് കണ്ടോ, ഇവിടെ മഞ്ഞളാണ്. നിങ്ങൾ പൊട്ടിച്ചെടുക്കോ? തന്നെ പോകുമ്പോൾ മഞ്ഞൾ രണ്ട് വരിയായിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു വരി, ഇവിടെ ഇങ്ങനെ ഒരു വരിയാണ്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് എടുത്തിട്ട് പിന്നെ അടുത്ത സൈഡ് എടുക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സൈഡിൽ കണ്ടോ, ഇവിടെയൊക്കെ ഇതിനെ മുരട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിട്ട് ഇങ്ങനെ ഇവിടെ കൊത്തിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കിട്ട് കിട്ടും. അപ്പോൾ ഇത് ഇതിങ്ങനെ എടുത്തിട്ട് അങ്ങനെ നനച്ചിട്ട് പൊക്കിയിട്ടാൽ മതി എന്നാണ് ഇപ്പോൾ പറയുന്നത് കണ്ടോ. അത് മഞ്ഞളാണ്. അതേപോലെ ഇത്ര സൈഡിൽ കൊത്തിയാൽ ഇത് മഞ്ഞളാണ്. ഈ മഞ്ഞള എന്തൊക്കെ വളർത്തെടുക്കുക? ഇപ്പോഴാ കുഴിച്ചിരുന്ന സമയത്ത് 800 ഇട്ടായി അല്ലേ? കേട്ടോ ചാണകം ഇതാണ്ടോ, ഇതാണ്ടോ വെള്ള മഞ്ഞള്. നമ്മൾ ഒരു മുരടുന്നാണ് ഇങ്ങനെ കിട്ടുന്നത്. ഒരു മുരടുന്നൊക്കെ ഇത്ര കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല മെച്ചാണ്. കാരണം ചിലയിടത്ത് നേരെ പിന്നെ ഇതുണ്ടാവില്ല. എങ്ങനെ ഇത്ര തോന വരില്ല. ഇത്ര തോന വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണ് നന്നായിട്ട് ഇളക്കിയിട്ട് പൊലി ഉണ്ടാക്കിയിട്ട് വേണം മഞ്ഞളുടെ വിത്ത് കുഴിച്ചിടാൻ. അതുപോലെ തന്നെ നല്ല വിത്ത് കുഴിച്ചിടണം. നമ്മളൊക്കെ വിത്ത് കുഴിച്ചിടുമ്പോൾ ഇതിലുണ്ടാകുന്ന വിത്ത് നമ്മൾ അടുത്ത വർഷത്തേക്ക് എടുത്ത് വെക്കാറുണ്ട്. അങ്ങനെ അതാണ് നമ്മൾ കുഴിച്ചിടാറ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയൊക്കെ കിട്ടുന്നത്. മണ്ണ് എത്രത്തോളം ഇളക്കിയിട്ട് വെക്കുന്നു അതിനനുസരിച്ചിട്ടാണ് നമ്മളിതിൽ വിത്തുകളെ എണ്ണ ഉണ്ടാവുക. ഈ വിത്തുകളാണ് നമ്മൾ ഉണക്കി പൊടിക്കാൻ പറ്റുക. അപ്പോൾ നല്ല ഇളക്കുള്ള മണ്ണിൽ നല്ല വളർത്തി കൊടുത്തു കഴിഞ്ഞാൽ സുഖമുണ്ടാവും. നമ്മളിതിൽ 800, ഇപ്പോൾ എന്താ വേറെ എന്താ കൊടുത്തത്? 800 മാത്രം. നമ്മൾ 800 മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടാണ് ഇതിങ്ങനെ ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ ഇനി ഇതിന് വേറെ എന്തെങ്കിലുമൊക്കെ വളരണം എന്ന് ആവശ്യമൊന്നുമില്ല. നമ്മൾ വെറും 800 പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ ചാരം. അതിട്ടിട്ടാണ് നമ്മൾ ഇത് കുഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ കാണാൻ ഈ ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഇതിൽ നമുക്ക് സാധനം കിട്ടും കേട്ടോ. മഞ്ഞളൊക്കെ മുഴുവൻ ഞാൻ കുഴിച്ചിട്ടാ കേട്ടോ. പിന്നെ ആര് കുഴിച്ചിട്ടാ? ആരെ കുഴിച്ചിട്ടേ? ഞാനേ. എപ്പോ എപ്പോ നിങ്ങൾ കുഴിച്ചിട്ടോന്നല്ല, നിങ്ങൾ വെറുതെ എങ്ങനെ എങ്ങനെ ആ ഇനിയിപ്പോ അത് പറയട്ടോ. ഒക്കെ കുഴിച്ചിട്ട് ഉണ്ടാക്ക ഞാനേ. എന്നിട്ട് സാധാ ആകുമ്പോ നിങ്ങളതില്ലേ. ഏ ശരിയോ? ഇപ്പം അങ്ങനെ പലതും പറയും. സംഭവമൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ടൊക്കെയാണ്.
ഇപ്പൊ ഓഫീസിൽ മാത്രം. നമുക്ക് ഇവിടെ ഉണ്ടാവും, ഇവിടെ കുത്തിയാൽ അടി തട്ടാത്ത രീതിയിൽ വേണം കൊത്താൻ. ആണോ, ഇപ്പം നമ്മൾ ഒരു മുരടുന്നാണ് കേട്ടോ, ഒറ്റ മുരടാണ്. ആണോ, റൈഡില് മഞ്ഞളാകട്ടെ തുടങ്ങിയപ്പോ. അതേപോലെ നമ്മളൊരു കൊത്തുണ്ണി കൊടുത്താൽ നമ്മളിതാ ഇവിടെ മുതല് ഇങ്ങനെ ഇവിടം വരെ ഇത്ര സ്ഥലമാണ് നമ്മളിപ്പോ വാക്കിയെടുത്തത്. ഇപ്പോൾ ഇവിടെയൊക്കെ കാണുന്നുണ്ടാവും മഞ്ഞൾ. ഇതൊക്കെ പാടെ കൂട്ടി നേരെ ചാക്കിലാക്കണം. ചാക്കിലാക്കിയിട്ട് ഇത് നമുക്ക് നന്നായിട്ടിത് പിന്നെ കഴുകി പുഴുങ്ങി ഉണക്കാൻ വെച്ച് പൊടിച്ചിട്ട് വേണം മഞ്ഞൾ പൊടിയാക്കാൻ. നമ്മൾ ഫുള്ളായിട്ട് തീർത്തില്ല, നമ്മൾ കാണുന്നുണ്ടാവും ഈ ഭാഗത്ത് ഇവിടെയൊക്കെ ഫുള്ള് മഞ്ഞളാണ്. ഇതൊക്കെ ഇനി പറിക്കാണ്ട്, അപ്പോൾ ഇതൊക്കെ പറിച്ചിട്ട് വേണം നമുക്ക് ബാക്കി ചെയ്യാൻ. അപ്പോൾ ഈ പറിക്കണ സാധനം ഇനി ഇതന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ കാണിക്കില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗിലുള്ളത്. നമ്മൾ പറിച്ച് ഏറെക്കുറെ ഒക്കെ ലെവലാക്കി നമുക്കിപ്പോൾ ഏകദേശം ഒരു അരച്ചാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്നുണ്ടാവും ഇതാണ് മുക്ക ചാക്കോളം മഞ്ഞളായി. അപ്പോൾ ഇനി ബാക്കി നമ്മൾ പിന്നെ പറിച്ച് ഫുള്ളാക്കിയിട്ട് നമ്മളത് പിഴുങ്ങി നന്നായിട്ട് അത് ഉണക്കി നമ്മൾ പൊടിയാക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അജ്ജു ആണ്, നന്ദി, നമസ്കാരം.